ഏനുണ്ടോടി താമരച്ചന്തം കൊച്ചരി മുല്ലത്തക്കം പറയണ കാർമൂടി ചുറ്റി പൂവൊന്നു കെട്ടാന്ന് പൂത്തോരുങ്ങീലഞ്ഞിയും ചൊല്ലണ മേലെ വാസന തൈലം പുരട്ടാന്ന് എന്തിനാവും ഏതിനാവും നീയെ മറിമായമെല്ലാം അറിഞ്ഞിട്ടും മിണ്ടാതെ നിൽക്കണല്ലേ ഏനുണ്ടോടി അമ്പിളിച്ചന്തം ഏനുണ്ടോടി താമരച്ചന്തം ഏനുണ്ടോടി മാരിവിൽ ചന്തം ഏനുണ്ടോടി മാമരച്ചന്തം കമ്മലിട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ. ഓർമ്മകളിലേക്കൊരു തിരിഞ്ഞുനോട്ടം സർവ്വസാധാരണമാണ്. ഓർമ്മകളിലേക്കൊരു തിരിച്ചെത്തലും ഇന്നലകളെ പുനഃസൃഷ്ടിക്കുന്ന ആ നിർവൃതിയിൽ അല്പനേരം എല്ലാം മറന്ന് 40 വയസ്സിന്റെ നിറവിൽ നിന്നുകൊണ്ട് ഒരു വിദ്യാർത്ഥിയുടെ ഹൃദയത്തുടിപ്പുമായി ഈ കലാലയമുറ്റത്ത് ഒന്നിച്ചുകൂടുവാൻ നിങ്ങൾക്ക് സാധിച്ചത് വെറും ഒരു ഭാഗ്യമല്ല, ഒരു മഹാഭാഗ്യമാണ്. ഇന്നിവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ ഹൃദയ വികാരങ്ങൾ എന്തെന്ന് എനിക്കറിയില്ല. പക്ഷേ മഹാനായ ഇംഗ്ലീഷ് സാഹിത്യകാരൻ ചാൾസ് ഡിക്കൻസ് പറഞ്ഞിരിക്കുന്ന ഒരു വാചകം ഈ അവസരത്തിൽ ഏറ്റവും ഉചിതമെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നലകൾ നിങ്ങളുടെ ജീവിതത്തിലെ ആവേശവും ഊർജ്ജഖനിയുമാണെങ്കിൽ നാളകൾ അതിശിതത്വവും ആശങ്കയും നിറഞ്ഞ കടലാണ്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞുപോയ 40 വർഷത്തെയും വരാനിരിക്കുന്ന അതിശിതമായ കാലത്തെയും ഒരുക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നീണ്ട 15 വർഷക്കാലം നിങ്ങളുടെ ആനന്ദവും വിങ്ങലും ചിരിയും കരച്ചിലും വളർച്ചയും താഴ്ചയും കുസൃതികളും പരിഭവവും നൊമ്പരവും ഒരുപാട് നേർസാക്ഷിയായ ഈ കലാക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും പരിപാലിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്ത നിങ്ങളുടെ വളർച്ചയിൽ അങ്ങേയറ്റം ആനന്ദിച്ച് നിങ്ങളെ നിങ്ങളാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നിങ്ങളുടെ ഗുരുക്കന്മാർക്കൊപ്പം വീണ്ടും നിങ്ങൾക്കൊരു വിദ്യാർത്ഥിയാവാൻ സാധിച്ചത് നിങ്ങളുടെ ഭാവി ജീവിതത്തിലെ വലിയൊരു ഊർജ്ജ സ്രോതസ്സായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിവിടെ 1989 ഓർമ്മച്ചെപ്പ് തുറക്കുമ്പോൾ ലോകത്തിന്റെ വിശാലതയിലേക്ക് പടിയിറങ്ങിയ 129 പേരിൽ 5 പേർ ഒരിക്കലും തിരിച്ചെത്താത്ത ലോകത്തേക്ക് യാത്രയായി. കൂടിയിരിക്കുന്ന നിങ്ങളെല്ലാവരും ആദ്യമായി സ്കൂളിൽ വരുന്ന ഒരു കുട്ടിയുടെ ആവേശത്തിലും ഉത്സാഹത്തിലും ഉത്കണ്ഠയിലുമാണ് ഇവിടെ ചിലവഴിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ ഓർമ്മകൾ പുനർജനിക്കുക മാത്രമല്ല, മറിച്ച് മുറിഞ്ഞുപോയ സൗഹൃദങ്ങൾ പുനർജനിക്കുകയാണ് ചെയ്യുന്നത്. പറയാതെ പോയ പരിഭവങ്ങൾ പങ്കുവയ്ക്കും, പുതിയ സൗഹൃദങ്ങൾ നാമ്പിടും. നിങ്ങളിൽ തന്നെ പലരെയും കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് അത്ഭുതവും ആവേശവും, ചില അറിവുകൾ നൊമ്പരവും. ഈ സൗഹൃദ കൂട്ടായ്മയിൽ സാക്ഷിയാവാൻ മക്കളായി ഞങ്ങൾക്ക് സാധിച്ചത് ഒരു ഭാഗ്യവും ഒരു പാഠവുമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു ദിവസമാണ്, ഒരു പക്ഷേ ഒരിക്കലും മറക്കാനാവാത്ത ദിവസം. കാരണം ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെ ബാല്യകാല സുഹൃത്തുക്കളെയും സഹപാഠികളെയും കൂട്ടുകാരെയും കാണാൻ സാധിച്ചതിലും അവരോടൊപ്പം കുറച്ചു നേരം ചെലവഴിക്കാൻ സാധിച്ചതും തികച്ചൊരു ഒരു ഭാഗ്യം തന്നെ. ഈ സൗഹൃദ കൂട്ടായ്മ തുടക്കത്തിന്റെ ആവേശം മാത്രമാവാതെ എന്നും നിലനിൽക്കണം. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളെല്ലാവരും യഥാർത്ഥ ജീവിതത്തിൽ ഒരുപോലെ ഭാഗ്യം സിദ്ധിച്ചവരാകണമെന്നില്ല. വീഴ്ചയിൽ ഒരു താങ്ങാകുവാൻ ഈ കൂട്ടായ്മയ്ക്ക് സാധിച്ചാൽ നിങ്ങളുടെ ഗുരുക്കന്മാർക്കുള്ള ഒരു ഗുരുദക്ഷിണയും ഈ കലാലയത്തോടുള്ള ഒരു നന്ദി പ്രകടനം കൂടിയായിരിക്കും അത്. ഈ കൂട്ടായ്മ ഒരുക്കുന്നതിൽ തീർച്ചയായും ഒരു കഠിന പ്രയത്നമുണ്ടായേക്കാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നതിൽ ഇതിന്റെ സംഘാടകർക്ക് സാധിച്ചതിൽ പ്രത്യേകം അഭിനന്ദനം. ഇതിൽ ഞങ്ങളെ പങ്കെടുപ്പിച്ചതിൽ പ്രത്യേകം നന്ദി. ഇവിടെ കൂടിയിരിക്കുന്ന മാതാപിതാക്കന്മാർക്കും ഗുരുക്കന്മാർക്കും ആയുരാരോഗ്യ സൗഖ്യവും സർവമംഗളങ്ങളും പ്രാർത്ഥനയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Today I am going to tell before you a
The name of the story is Mittu the Green Parrot. He lives on a mango tree. There was mango on that tree. A crow solid on that tree. The both were eager to eat the mango. So Mittu wanted to chase the crow from the tree. He thought of a plan. He bought a big balloon and went near the crow and was scared the balloon. The crow got scared and flew away from the tree. The Mittu was happy and ate the mango. What do you understand from this story? If there is a will, if there is a way. This is a lesson of the story. Thank you. കണ്ടാൽ ഞാനൊരു സുന്ദരന, ഈ നാട്ടിലെ കിന്നര കോമളന, പല കാമിനിമാരുടെ കാമുകൻ. പണ്ടേ ഞാനൊരു വീരന, മീശ പഠിച്ചാൽ ഷാരൂഖ് ഖാൻ, ഞാൻ മസിൽ പിടിച്ചാൽ സൽമാൻ ഖാൻ. ഫൈറ്റിൽ ഞാനൊരു ജാക്കി ചാൻ, ഹൈറ്റിൽ അമിതാഭ് ബച്ചന. സ്റ്റൈലിൽ ഞാനൊരു രജനി, പവറിൽ ഞാനൊരു ഗജനി. ഡാൻസിൽ മൈക്കിൾ ജാക്സൺ, ആക്ടിൽ ഞാനൊരു ഭ്രാന്തന. എന്നെ കണ്ടൊരു ഫോറിൻ തടിയൻ ഡാൻസ് കളിച്ചപ്പോൾ അതോപ്പൺ ഗണ്ണം സ്റ്റൈൽ. ഇതെന്റെ തോമാ സ്റ്റൈൽ, അതോപ്പൺ ഗണ്ണം സ്റ്റൈൽ. ഇതെന്റെ തോമാ സ്റ്റൈൽ. എന്നെ കെട്ടാനായി പണ്ട് ഐശ്വര്യറായ് വീട്ടിൽ വന്നു എന്റെ കാല് പിടിച്ചൊരു നേരം ഞാൻ പറഞ്ഞു നോ നോ നോ. ബോണ്ട് പടത്തിൽ നായകനാകാൻ ഹോളിവുഡ് വിളിച്ചൊരു നേരം പോണ്ടതിന്ന് ഞാൻ പറഞ്ഞു വേണ്ട മോനെ ഗോ ഗോ ഗോ. പണ്ടൊരു നാളിൽ കച്ചേരയ്ക്ക് പാടാൻ പോയൊരു നേരത്ത് ഫ്ലൈറ്റ് പിടിച്ച് കേൾക്കാൻ വന്നു സാക്ഷാൽ നമ്മുടെ ദാസേട്ടൻ. എന്തൊരു പാട്ടിത് തോമാ, എന്തൊരു സംഗതി തോമാ, എന്തൊരു ശബ്ദം, എന്തൊരു താളം, എന്തൊരു സംഗീതം. ഇതെല്ലാം തോമാ സ്റ്റൈൽ, ഇതെല്ലാം സ്വന്തം സ്റ്റൈൽ. ഇതെല്ലാം തോമാ സ്റ്റൈൽ, ഇതെന്റെ സ്വന്തം സ്റ്റൈൽ. കണ്ടാൽ ഞാനൊരു സുന്ദരന, ഈ നാട്ടിലെ കിന്നര കോമളന, പല കാമിനിമാരുടെ കാമുകന. പണ്ടേ ഞാനൊരു വീരന. കള്ളിപ്പെണ്ണെ നിന്റെ മുന്നിൽ ഇന്നു നീയൊരു ശീലയായാൽ, മണ്ടിപ്പെണ്ണെ നിന്റെ മുൻപിൽ പ്രേം നസീറായി മാറും ഞാൻ. ഞാനും നീയും തമ്മിലുള്ള പ്രേമത്തിന്റെ സിമ്പലായി ഷാജഹാനെ പോലെ ഇവിടെ താജ്മഹൽ തീർക്കും ഞാൻ. ടൈറ്റാനിക്കിലെ നായികയായി നീ എൻ മുന്നിൽ വന്നിരുന്നാൽ, നായകനായൊരു ജാക്കായി നിന്റെ പിറകെ തന്നെ കൂടും ഞാൻ. കപ്പല് മുങ്ങിക്കോട്ടെ, അത് കടലിൽ മുങ്ങിക്കോട്ടെ, നിന്നെ കൊണ്ട് അറ്റ്ലാന്റിക് നീന്തിക്കേറും ഞാൻ. അതാണ് തോമാ സ്റ്റൈൽ, ഇതെന്റെ സ്വന്തം സ്റ്റൈൽ. അതാണ് തോമാ സ്റ്റൈൽ, ഇതെന്റെ സ്വന്തം സ്റ്റൈൽ. താങ്ക് യു. എൻ പ്രാണനാഥ, എൻ ജീവദാതാ, നീ മാത്രമാശ്വാസമേ.
മാത്രമാലംബമേ. എൻ പ്രാണനാഥ എൻ ജീവദാത നീ മാത്രമാശ്വാസമേ, നീ മാത്രമാലംബമേ. എൻ ആത്മാവിനുറവാണു നീ, എൻ ഹൃദയത്തുടിപ്പാണു നീ. എൻ ആത്മാവിനുറവാണു നീ, എൻ ഹൃദയത്തുടിപ്പാണു നീ. എന്നെന്നും ആനന്ദം നീയേ. എൻ പ്രാണനാഥ എൻ ജീവദാത നീ മാത്രമാശ്വാസമേ, നീ മാത്രമാലംബമേ. കാലങ്ങളായി കാതോർത്തു ഞാൻ തവ നാമം ഉൾക്കൊണ്ടിടാൻ. കാലങ്ങളായി കാതോർത്തു ഞാൻ തവ നാമം ഉൾക്കൊണ്ടിടാൻ. നിൻ പുണ്യകാലടികൾ തേടുന്നു ഞാൻ, നിൻ സ്നേഹസ്വാന്തനമറിഞ്ഞിടുവാൻ. നിൻ പുണ്യകാലടികൾ തേടുന്നു ഞാൻ, നിൻ സ്നേഹസ്വാന്തനമറിഞ്ഞിടുവാൻ. നീറുന്ന ഭാരങ്ങളോടെ എൻ പ്രാണനാഥ എൻ ജീവദാത നീ മാത്രമാശ്വാസമേ, നീ മാത്രമാലംബമേ. കാലങ്ങളാൽ അലയുന്നു ഞാൻ നിൻ ചാര ചേർന്നിടുവാൻ. കാലങ്ങളാൽ അലയുന്നു ഞാൻ നിൻ ചാര ചേർന്നിടുവാൻ. നിൻ ദിവ്യമുഖമൊന്നു കണ്ടിടുവാൻ, നിൻ സ്നേഹതീരത്തണഞ്ഞിടുവാൻ. നിൻ ദിവ്യമുഖമൊന്നു കണ്ടിടുവാൻ, നിൻ സ്നേഹതീരത്തണഞ്ഞിടുവാൻ. ഇടറുന്ന ഭാരങ്ങളോടെ എൻ പ്രാണനാഥ എൻ ജീവദാത നീ മാത്രമാശ്വാസമേ, നീ മാത്രമാലംബമേ. താങ്ക് യു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഋതുദേവതയായി നൃത്തം വച്ചു, മുനികന്യകയായി പൂജിച്ചു. ഹിമഗിരി പുത്രിയായി തപസിരുന്നു അവൾ സ്വയം വരപ്പന്തലിലൊരുങ്ങി നിന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. അലിയും ശിലയുടെ കണ്ണു തുറന്നു, കലയും കാലവും കുമ്പിട്ടു. അവളുടെ മഞ്ജീര സിഞ്ചിതത്തിൽ സൃഷ്ടി ശ്രുതിലയ താളങ്ങളൊരുങ്ങി നിന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു.
യുഗകൽപ്പനയുടെ കല്ലിനു പോലും യുവഗായികയുടെ ദാഹങ്ങൾ ഒരു പുനർജന്മത്തിൻ ചിറകു നൽകി അവർ സ്വയം മറന്നങ്ങനെ പറന്നുയർന്നു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ചുണ്ടിലെന്റെ അരുമ സഹിത നജര കാന്തിയോ ഓമലേ പറയൂ നീ വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്റെ അരുമ സഹിത നജര കാന്തിയോ. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ. കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ. കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. മുഖമാമെൻ മനസ്സിൽ രാഗമായി നീ ഉണർന്നു. മുഖമാമെൻ മനസ്സിൽ രാഗമായി നീ ഉണർന്നു. ഹൃദയ മൃദുല തന്ത്രിയേകി ദേവാമൃതം വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്റെ അരുമ സഹിത നജര കാന്തിയോ. മലരതളിൽ മണിശലഭം വീണുമയങ്ങി. രതിനദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. മലരിതളിൽ മണിശലഭം വീണുമയങ്ങി. രതിനദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. നിറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുകി. നിറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുകി. പുളകമുകുളമേന്തി രാഗ വൃന്ദാവനം വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്റെ അരുമ സഹിത നജര കാന്തിയോ. ഓമനേ പറയൂ നീ വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ വൈശാഖ സന്ധ്യ നിൻ ചുണ്ടിലെന്റെ അരുമ സഹിത